ഹലോ മൈ സ്റ്റോറി ബുക്ക് കൂട്ടുകാരെ, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കെൻവുഡിൻ്റെ ഹെൽത്തി ഫ്രൈ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എയർ ഫ്രയറാണ്. ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത് 3.8 ലിറ്റർ, അതായത് 1.7 kg കപ്പാസിറ്റി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ടച്ച് സ്ക്രീനാണ് ഡിസ്പ്ലേ. ഈ കാണുന്ന പോർഷനിൽ വെച്ചിട്ടാണ് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ചൂടാക്കി എടുക്കുക അല്ലെങ്കിൽ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ അതുപോലെ തന്നെ ഒരു റെസിപ്പി ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അതിൽ കറക്റ്റ് നമ്മളുടെ ടൈമിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഫസ്റ്റ് തന്നെ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി നോക്കാം. ഞാനിവിടെ ഫ്രഞ്ച് ഫ്രൈസ് ആദ്യം നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യണം. എപ്പോഴും 5 മിനിറ്റ്സോളം പ്രീ ഹീറ്റ് ചെയ്യണം. ഇതേ നമ്മൾ ഓയിലില്ലാണ്ട് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റും ഇസൈൻ സെയിനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചുറ്റും നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടാറ്റോ ഫ്രൈസ് ഉണ്ടാക്കി നോക്കി. അങ്ങനെ കുറേ ഐറ്റംസ് ഞാനിതിൽ പരീക്ഷിച്ചു കേട്ടോ. നമുക്ക് ഓയിലില്ലാണ്ട് കുക്ക് ചെയ്യാൻ പറ്റുകയെന്നുള്ളത് തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇത് ചിക്കൻ നമുക്ക് കുക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ജസ്റ്റ് ഒലിവ് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ചിക്കൻ കുക്ക് ചെയ്യാൻ എനിക്ക് ആകെ വന്നത് 20 മിനിറ്റ്സാണ് ഇതിൽ പറയുന്നത്. പക്ഷെ ഒരു 60 മിനിറ്റ്സൊക്കെ ആയപ്പോൾ തന്നെ ഓൾറെഡി ചിക്കൻ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് അടിപൊളി ചിക്കനൊക്കെ കിട്ടി. ഇതുപോലെ ഒരുപാട് ഐറ്റംസ് എയർ ഫ്രയറിൽ കുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ പുതിയ റെസിപ്പീസായിട്ട് ഞാൻ ഇനി വരുന്നതാണ്. ഓക്കെ.